ഓം ശ്രീ ഗണേശാ ശാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖമാത്മ്യം കിളിപ്പാട്ട് ഷഡ്വിംശാധ്യായം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരീ ദേവികേ സുധാ ജയ. ധർമ്മവർണ്ണൻ പിതൃലോകേ യഥാസുഖം നിർമ്മലൻ തത്ര നടക്കും ദശാന്തരേ. ഭൂരീജന പരിരോധനം കേട്ടതിൻ നേരെ ഭയേന നോക്കിയിടിനാൻ അന്നേരം. ഏറ്റം ജനമൊരു ദുർവാദളേ തൂങ്ങി മുറ്റും വിവശരായി നിൽക്കും ദശാന്തരേ. കെൽപ്പുള്ള തന്മൂലമായിതോരാണ്ടു ചെന്നപ്പോൾ കരണ്ടു മുറിക്കുന്നു മുഷികൻ. മൂന്നുപേരും മുറിച്ചാൻ എലിതാനന്നു വീണാകിൽ അജ്ജനം അന്ധകോപത്തിലാം. ഹാ കഷ്ടമെന്നോർത്തു നിൽക്കുന്ന വിപ്രനോടാകുലം പൂണ്ടു പറഞ്ഞാർ പിതൃക്കളും, കാണെടോ ഞങ്ങളുടെ സങ്കടമൊക്കെയും വീണാകിലീ മഹാകൂപത്തിലായി വരും. എന്നതിൽ നിന്നു കരയിറ്റുവാനാരെന്നു ഇനി എൻ്റെ എല്ലാം അനുഭവമെന്നതും കണ്ടീര ഞങ്ങൾ മറുകരയൊന്നൊതിൻ ഒന്നോതിക്കൊണ്ടു കരയോം അവരോടുമെല്ലവേ. ചൊല്ലിനാൻ എന്തൊന്നു ഞാൻ ചെയ്യുക വേണ്ടതോ ചൊല്ലുവിൻ സംശയമില്ലതോ ചെയ്വൻ ഞാൻ എന്നതോ കേട്ടു പിതൃക്കളും ചൊല്ലിനാർ, ധന്യനാകും ഭവാൻ കേൾക്കിലോ ചൊല്ലുവൻ. ശ്രീവത്സഗോത്രേ പിറന്നവരും ഭൂമിദേവരാകുന്നവരാകുന്നു പണ്ടുഹോ. സന്താനവർജിതരായി വന്ന കാരണം സന്താപമിക്കാലമേവം ഭവിപ്പതും. മൽക്കുലേ ധർമ്മവർണ്ണനെന്നു നാമമായ വിഖ്യാതനായിട്ടൊരുവനുള്ളോനിന്നു സത്യം ഗൃഹസ്ഥാശ്രമമുപേക്ഷിച്ചവൻ സ്വസ്ഥനായി വൈരാഗ്യബുദ്ധ്യാ നടക്കുന്നു. ചെന്നവനോട് ഈ വാർത്തകളൊക്കെയും നന്നായവനെ ബോധിപ്പിച്ചു വൈകാതെ സന്തതിവർദ്ധകം ചെയ്തു വൈശാദിയിൽ സന്തതം സേവ ചെയ്യണം ചിരകാലം. ചിത്തേ ബഹുപുത്രരിൽ കൊതിയില്ലല്ലോ, ഉത്തമനാകിലോ ഒരു സുതൻ തന്നെ മതി. പുത്രനേകൻ ഗയാശ്രാദ്ധമുട്ടിയിടുകിൽ ഭദ്രമാമശ്വമേധം ചെയ്യലും മതി. കാർത്തിക മാഘ വൈശാഖ മാസത്തിങ്കൽ ഭക്ത്യാ പിതൃക്കളെ ചിന്തിച്ചു സ്നാനവും ശ്രാദ്ധവും നല്ല മാഷം തിലദാനവും ചെയ്താൽ പിതൃക്കൾക്കതി സൗഖ്യവും വരും. ഏകപുത്രൻ വിഷ്ണു ഭക്തനെന്നാകിലും ഏകാദശി വ്രതനിഷ്ഠനായിടിലും പൂർത്തി സുഖം പിതൃക്കൾക്കതിനാൽ വരും. പുത്രൻ അകൃത്യനായാലിത ദുഃഖവും പോക വൈകാതെ ഭവാനിന്നു ഞങ്ങളുടെ ആകുലമെല്ലാം പറഞ്ഞു ബോധിപ്പിച്ച് സങ്കടം ഞങ്ങൾക്കു തീർക്ക മടിയാതെ. സങ്കടമെന്നാൽ ഭവാനുണ്ടായി വരാ. ധർമ്മവൻ പിതൃഭാഷിതം കേട്ടുടൻ ഭൂമോപതിച്ചാൻ പിതൃപാദ സഞ്ജയെ. പുത്രനായുള്ളവൻ ധർമ്മവർണ്ണനേനഹം മത്പിതാക്കന്മാരെ കോപിക്കരുതേതും. കണ്ണുനീർ തൂകിക്കരഞ്ഞു തുടങ്ങിനാൻ, പുണ്യമില്ലാതെ ഞാൻ എന്തു ചെയ്യേണ്ടതും. ദുഷ്ടനായുള്ള കലി വന്നു ധർമ്മങ്ങളൊട്ടും നിനയാതെ ഭാരതഖണ്ഡവും വിട്ടുമാ മറ്റെങ്ങാനും പോക നല്ലോ എന്നു വാട്ടമില്ലാതെ ആ നാരദ ഭാഷിതം കേട്ടു ഗൃഹസ്ഥധർമ്മം വെടിഞ്ഞിടിനേൻ. പൊട്ടനായിടിനേൻ മൂഢത കൊണ്ടു ഞാൻ ദുഷ്ടനഹം. വിബോധാൽ പിതൃക്കൾ കടം വീട്ടുവാൻ പോരാതൊരെൻ്റെ ജന്മം വൃഥാ. മാതൃകാരുണ്യ വിനാശനം പിന്നീടു ഭൂതലഭാരവും രണ്ടുപകാരങ്ങൾ ഇങ്ങനെ രണ്ടൊഴിഞ്ഞെന്നുടെ ജന്മനാം മംഗലമെന്നാൽ ഭവിച്ചീലൊരുത്തർക്കും. ദേവമുനി പിതൃമാരെയും മാനിച്ചു കേവലം പൂജിയാതെ ഹരി തന്നെയും. ഹാ കഴിഞ്ഞു മൽക്കാലമിത്രനാൾ സാഹസമെന്നേ പറയാവൂ സർവവും. എന്നിവണ്ണം ധർമ്മവർണ്ണനോക്തി കേൾക്കയാൽ ഉന്നതഖേദമൊട്ടായി പിതൃക്കൾക്കും. പിന്നെ പിതൃക്കൾ പറഞ്ഞാൻ സുതനോട്, നന്നു നന്നെത്രയുമെന്നേ പറയാവൂ. സന്തതി കൊണ്ടു നീ ഞങ്ങളെ രക്ഷിക്ക, സന്തോഷമോടു വസിക്ക ചിരകാലം.
ഭീതിയുണ്ടാക വേണ്ട കലി തന്നാൽ ബാധിയാതെ കൊള്ളുവതിനുപായം ശൃണോ. വിഷ്ണു നിർമാല്യം ശിരസി ധരിക്കിലും കൃഷ്ണ കൃഷ്ണേരി സദാ ജപിച്ചിടിലും കർണേ തുളസി പുഷ്പം ധരിച്ചിടിലും ഭക്തൈവ ചെയ്താൽ അവനുടെ സന്നിധോ നിർഗമിച്ചിടുകയില്ല കലീശഠൻ. സജ്ജന സംഘവും വിഷ്ണു സ്മരണയും ദുർജന സംഘഹീനത്വവും സന്തതം നിഷ്ഠയോടിങ്ങിനെ ചെയ്യൂം അവൻ തന്നെ നിഷ്ഠുരനാം കലിബാധയാ നിർണയം. വൈശാഖമാസമം കാലമിപ്പോൾ വന്നു സംശയം വേണ്ട തിഥിയതിൽ 30 ഏകധർമ്മം കോടി ഫലം നൽകും ഏകൈകയാം തിരിയുവെന്നറിക നീ. ചൈത്ര കറുത്തവാവല്ലോ സുതനാള് അതെത്രയും പുണ്യപ്രദ തിഥിയായതും തദ്ദിനം ശോകേനയെങ്കിലും മനുഷ്യർ ശ്രാദ്ധമൂട്ടിയിടുകിലോ പിതൃണാം സുഖം. കോടികയാ ശ്രാദ്ധമൂട്ടിയാലും അതിനോടു നേരായി വരാ കേൾക്ക നീ അത്ഭുതം. ഏല കർപ്പൂര രസകുംഭപാനകം കാലേ പിതൃക്കളെ ചിന്തിച്ചു വിപ്രനും ചൈത്രമാസേ ദാനം അമ്പോടു ചെയ്കിലോ സത്യം പിതൃണാം അമൃത നദിയാകും. തദ്ദിനെ ശ്രാദ്ധകർമ്മം രഥമായി വരും അത്ര മാഹാത്മ്യമുള്ളോ നിന്നറിക നീ. ചൈത്രമാസാന്തം കറുത്തവാവർക്ക നീ പുത്രാ നീ വൈകാതെ ചൊന്നവണ്ണം ചെയ്യുക. പിന്നെ ക്രമേണ സന്താനമുണ്ടാക്കു നീ സൗഖ്യം ഞങ്ങൾക്കു വരുത്തിയാലൊക്കെയും സൗഖ്യമാകും ഭവാൻ എന്നതു നിർണയം. ഇത്തം പിതൃമൊഴി കേട്ട പോലെ ചെയ്താൻ ഉത്തമനായുള്ള ധർമ്മവർണ്ണന്തതാ ലോകപ്രസിദ്ധനായി വന്നിതു തത്തിഥി. ലോകരും അന്നു തുടങ്ങി അനുഷ്ഠിച്ചാർ. അക്ഷയ പുണ്യാദി കേൾക്ക നീ മാധവേ അക്ഷയയാകും തൃതീയയും നിർണയം. വൈശാഖ മഹാത്മ്യം അധ്യായമിങ്ങിനി 26 മീശ ചൊന്നേനറിക ഭൂപതേ. ഇനി നാളെ പറഞ്ഞിടാം കഥാശേഷം എന്നുര ചെയ്തടങ്ങി കിളിപ്പൈതലും. ഇത് വൈശാഖമാസേ ഷഡ്വിംശോऽധ്യായः. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരി ദേവകീ സുതാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.